ആ എങ്ങോട്ടായി വെയിലെ കൊണ്ട്? ചേട്ടാ പള്ളി വരെ ഒന്ന് പോകുമായിരുന്നു. ആഹാ. അച്ഛൻ പറഞ്ഞില്ലായിരുന്നു? ഓ ആരാധന. എൻ്റെ റൂബിനെ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും യുദ്ധം നടക്കാനുള്ളത് നടക്കും. പെട്രോളിന് വില കൂടുമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് ഇച്ചിരി പെട്രോൾ അടിക്കാന്നാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും യുദ്ധം നടക്കാനുള്ളതൊക്കെ നടക്കുമെന്നേ. അങ്ങനെയൊക്കെയാ ചേട്ടാ ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി ദൈവത്തിന് മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ ഡോക്ടർ പറയുന്നതും കേട്ട് ഐസിയുൻ്റെ മുന്നിൽ ഇരുന്നപ്പോഴാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥമൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മളീ പ്രാർത്ഥിക്കുന്നതൊന്നും വെറുതെ അല്ലെന്ന്. ചേട്ടാ, പെട്രോളിന് വില കൂടുമെന്നുള്ളതാ ഇപ്പം നമ്മുടെ ടെൻഷൻ. നാളെ ജീവൻ കാണുമെന്നുള്ളതാ അവരുടെ ടെൻഷൻ. എന്നാൽ താൻ കയറ്, ഞാനോട് വരാം പള്ളിയിലോട്ട്.